ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്നിവിടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ചട്ടി എടുത്തിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 4 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 2.5 സ്പൂണിനടുത്തോളം ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടെടുത്ത് നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് തന്നെ നമുക്ക് ഉള്ളിയും ചിക്കൻ മസാലയൊക്കെ നന്നായി നമുക്ക് കുഴച്ച് യോജിപ്പിച്ചെടുക്കണം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചിക്കൻ നന്നായി വേവിച്ചെടുക്കാം. ചിക്കനും ഉള്ളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി കുറച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് 5 മിനിറ്റ് മൂടി വെക്കാം. നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിന് വേണ്ടി ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഉള്ളിയും ഏലക്ക, കറാമ്പൂ ഒക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരി നമുക്കൊന്ന് വറുത്തെടുക്കണം. അരിയൊക്കെ നന്നായി വറന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ കപ്പിൽ 2 കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ നമുക്കിതിലേക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ദമ്മിടുന്ന കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് മുകളിൽ ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ചോറൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പില, സവോള ഇട്ടുകൊടുത്തിട്ട് മൂടി വെച്ചിട്ട് 15 മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലക്കൊന്നും ഒട്ടും എണ്ണ ഒഴിച്ചിട്ടില്ല. ചോറ്
മാത്രം കുറച്ച് നെയ്യേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒട്ടും എണ്ണ ഒഴിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കിത് ഹെൽത്തിയായ ബിരിയാണിയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണാം.